അസ്സലാമു അലൈക്കും. ആബിസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോണത് അവല് വെച്ചിട്ടുള്ള നല്ലൊരു മിച്ചറാണ്. അപ്പൊ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ വീഡിയോക്ക് ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാനിവിടെ വെളുത്ത അവലാണ് എടുത്തുക്കണത്, കട്ടിയുള്ള അവലാണ് എടുത്തുക്കണ്. പിന്നെ നിലക്കടല എടുത്തിട്ടുണ്ട്, പിന്നെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്, പിന്നെ ഈ തേങ്ങ എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ തേങ്ങ കുറച്ച് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി 2 ഇല്ലി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയ്ക്ക് ഈ അവല് കുറച്ചീച്ച് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. കുറച്ച് ചിട്ട് കൊടുക്കണം അവല്. പിന്നെ എണ്ണ നല്ല ചൂടായിരിക്കണം, അല്ലെങ്കിൽ അത് ഇങ്ങനെ പൊങ്ങി വരൂല, കല്ലച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. അപ്പൊ നല്ല എണ്ണ ചൂടുണ്ടെങ്കിൽ ഇതേമാതിരി പൊരിമാതിരി നല്ല പൊങ്ങി വരുള്ളൂ. പിന്നെ കുറേ ചിട്ട് പൊരിച്ചെടുക്കണം. ഞമ്മക്ക് ഇതൊക്കെ പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് നിലക്കടല പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വറുത്ത നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുക്കാത്ത വേർക്കടല എടുക്കാം. ഇനി നമുക്ക് പൊട്ടുകടലയും കൂടി വറുത്തെടുക്കാം. നല്ല കുറഞ്ഞ തീയിലിട്ട് വേണം ഇതൊക്കെ പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. നല്ല കട്ടൻ ചായക്കൊക്കെ നല്ല പറ്റിയൊരു മിച്ചറാണിത്. നമുക്ക് തേങ്ങ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ചെറുതായി കട്ട് ചെയ്തതാണ് ഉണങ്ങിയ തേങ്ങയാണിത്. ഞാൻ വെളുത്തുള്ളിയും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ലുണ്ടാവും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ തോലോട് കൂടി തന്നെ ഒന്ന് ചതച്ചെടുത്തതാണ് തൊലി കളയാതെ. നമുക്കിത് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പൊ നമ്മളെ മിച്ചറൊക്കെ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം, കുറച്ച് വലിയ പാത്രത്തേക്ക്. എന്നിട്ട് കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം ഇതൊക്കെ. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മസാല വേണ്ടാന്നില്ലെങ്കിൽ വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കളറിന് വേണ്ടിയിട്ട്. എരി വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒഴിവാക്കാം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ അവല് വെച്ചിട്ടുള്ള മിച്ചറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.